പ്രിയ വിദ്യാർത്ഥികളെ എല്ലാവർക്കും വായനാ ദിനാശംസകൾ നേരുന്നു. ഇന്ന് നമ്മുടെ മുഖ്യ അതിഥി അസിസ്റ്റന്റ് പ്രൊഫസർ മലയാള വിഭാഗം MES മമ്പാട് കോളേജ് ഡോക്ടർ രാജേഷ് മോഞ്ചിയാണ്. ഇദ്ദേഹം പ്രശസ്ത എഴുത്തുകാരനും ചിത്രകാരനും നാടക പ്രവർത്തകനും ബാലസാഹിത്യകാരനുമാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ബുക്കുകളാണ് മലയാള സാഹിത്യവും അനുബന്ധങ്ങളും കലിവാക്കും ചില താളപ്പിഴകളും മലയാള കവിത പൂർവഘട്ടം കഥയമമ ദൃശ്യ സംസ്കാരം ഇന്നും ഇന്നലെയും ഫോക്ലോർ പഠനങ്ങൾ നിരീക്ഷണങ്ങൾ നാഗരികതയും സംസ്കാരം കേരള പഠനം പൂർവകാലം മധ്യകാലം ദൃശ്യകാലത്തിൻ്റെ പുതുബോധങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ബാലസാഹിത്യമാണ് പരുത്തിമല പാക്കേജ്. അതുപോലെ മറ്റൊരു പ്രശസ്തമായ ബാലസാഹിത്യമാണ് കുഞ്ചൻ നമ്പ്യാരുടെ കാവ്യരത്നങ്ങൾ. റീഡിംഗ് ഡേ ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ രാജേഷ് മോഞ്ചിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കായി നമുക്ക് കാതോർക്കാം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? സുഖമായിരിക്കുക എന്നാൽ ഏറ്റവും സുരക്ഷിതരായിരിക്കുക എന്നതുകൂടിയാണ് അർത്ഥം. ഈ കോവിഡ് കാലത്ത് നമ്മൾ നമ്മുടെ ജീവിതം മാത്രമല്ല, നമ്മുടെ കൂട്ടുകാരുടെയും നമ്മുടെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഏറ്റവും ജാഗ്രതയോടുകൂടിയാണ് ഈ കാലത്തെ നമ്മൾ അതിജീവിക്കേണ്ടത്. നമ്മുടെ സംവിധാനങ്ങളെല്ലാം നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മുടെ പഠന രീതികളൊക്കെ ഇപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും നമ്മൾ ഓൺലൈനിലേക്ക് മാറിയിരിക്കുകയാണ്. അത് ഒരു താൽക്കാലിക സംവിധാനമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ രീതിയിൽ നമ്മുടെ യന്ത്ര സംവിധാനങ്ങളിലേക്കും സാങ്കേതിക സംവിധാനങ്ങളിലേക്കും എത്താൻ സാധ്യതയില്ലാത്ത എത്രയോ മനുഷ്യരുണ്ട്, എത്രയോ കുട്ടികളുണ്ട്. അവരെ കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. എങ്കിലും നമ്മൾ അതിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മൾ വായനയെക്കുറിച്ച് നേരത്തെ തന്നെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ വായനയുടെ ലോകത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. വായനയുടെ അതിവിശാലമായ ലോകത്തിലൂടെ സഞ്ചരിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ പുതിയ കൂട്ടുകാർ വായനയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ വായനയുടെ ലോകത്തിലേക്ക്, അറിവിൻ്റെ ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ സ്വാഗതം ചെയ്യേണ്ടുന്ന കടമ കൂടി നമുക്ക് ഈ ദിനത്തിൽ അത്തരത്തിലൊരു കടമ കൂടി നമ്മൾ നിർവഹിക്കുകയാണ്. വായന എന്ന് പറയുന്നത് പുസ്തകങ്ങളുടെ വായന മാത്രമല്ല, ലേക്ക് കടക്കുന്നതിന് മുമ്പ്, പുസ്തക വായനയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അതിനുശേഷവും നമ്മൾ പ്രകൃതിയെ നിരീക്ഷിക്കുന്നുണ്ട്, പരിസ്ഥിതിയെ നമ്മൾ വായിക്കുന്നുണ്ട്. ആകാശത്തേക്ക് നോക്കി നമ്മൾ ഭാവനാലോകം സൃഷ്ടിക്കാറില്ലേ? ആകാശത്ത് ഇങ്ങനെ പറന്ന് നടക്കുന്ന ഒരു മേഘത്തെ കണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ലേ, നോക്കൂ ഇതാ ആകാശത്തൂടെ ഒരു സിംഹം നടന്നു പോകുന്നു, ഒരു ഡ്രാക്കുളയത കടന്നു പോകുന്നു, ഒരു ദിനോസറത കടന്നു പോകുന്നു, അത് ആകാശത്ത് കാണുന്നത് ഒരു മുയൽക്കുഞ്ഞനെയല്ലേ? ഇങ്ങനെ നമ്മൾ ഭാവനയുടെ ലോകത്തിലൂടെ നേരത്തെ തന്നെ സഞ്ചരിച്ചിട്ടുണ്ട്. കിളികളുടെ പാട്ട് കേൾക്കുമ്പോൾ നമ്മളത് ആസ്വദിക്കാറില്ലേ? മഴ പെയ്യുന്ന സമയത്ത് മഴയെ നോക്കി നിൽക്കാറില്ലേ? പ്രകൃതിയെ വായിക്കാൻ നമുക്കറിയാം, പ്രകൃതിയെ നിരീക്ഷിക്കാൻ നമുക്കറിയാം. ആ വായനയിലൂടെയാണ് നമ്മൾ പുസ്തക വായനയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ലോകത്തെക്കുറിച്ചറിയാൻ, മനുഷ്യരെക്കുറിച്ചറിയാൻ, ജീവിതത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും അറിയാൻ പുസ്തകം നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് ഒരു പ്രത്യേക ദിവസത്തിൽ നമ്മൾ ഓർക്കുകയാണ്. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകനായ VN പണിക്കരുടെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ അത് വായനാ വാരമായിട്ട് ആചരിക്കുന്നു, പക്ഷാചരണമായിട്ട് ആചരിക്കുന്നു. അങ്ങനെ നമ്മുടെ സ്കൂളിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒറ്റ ദിവസം കൊണ്ട് തുടങ്ങുന്നതല്ല, ഒറ്റ ദിവസം കൊണ്ട് അവസാനിക്കുന്നതുമല്ല അല്ലേ? വായന എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതാണ്. ഇന്ന് മാത്രം വായിച്ചാൽ മതിയോ? നമുക്ക് പോരാ. അപ്പോൾ ഇത് പുതുതായി വരുന്ന കൂട്ടുകാർക്ക് സ്വാഗതമായിട്ടുള്ള ഒരു സന്ദർഭം കൂടിയാണ്. നമ്മൾ വായിക്കുന്നുണ്ട് എന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താനുള്ള ഒരു പ്രവർത്തനം കൂടിയാണ്.
ആ അർത്ഥത്തിൽ വേണം അതിനെ കാണാൻ. അല്ലാതെ ഈ ഒരു ദിവസം മാത്രം വായിച്ചുകൊണ്ട് അവസാനിപ്പിക്കാവുന്ന ഒന്നല്ല. വെളിച്ചത്തിന്റെ ലോകത്തിലേക്ക് വരാൻ പുസ്തകമല്ലാതെ മറ്റു മാർഗമില്ല. അതെല്ലാം ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടതാണ്. ICHS താനൂരിലെ എൻ്റെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും അധ്യാപക സുഹൃത്തുക്കൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. വായനാദിന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അധ്യാപകർക്ക് എല്ലാ നന്മകളും നേരുന്നു. രക്ഷിതാക്കൾ വായനയെ നിരന്തരം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് നമ്മുടെ കുട്ടികളെ വിശാലമായ ഒരു ലോകത്തിലേക്ക് നയിക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. എല്ലാ വിദ്യാർത്ഥികളെയും നമ്മൾ വായനയുടെ ലോകത്തിലേക്ക് വരാൻ പ്രേരിപ്പിക്കേണ്ടതുണ്ട്, അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് അധ്യാപകരെ നിരന്തരം പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് കരുത്തു നൽകുക, കൈത്താങ്ങാവുക. എല്ലാ അധ്യാപക സുഹൃത്തുക്കൾക്കും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും നന്മകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഈ വർഷത്തെ വായന ദിനവും വായനാ വാരവും ഇന്ന് തുടക്കം കുറിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. സന്തോഷം. നമസ്കാരം.